ഇന്ന് പലരും അനുഭവിക്കുന്ന രോഗമാണ് മൈഗ്രെയിൻ. ഈ രോഗം മാറാനും ഇവരുടെ ഒറ്റമൂലി തൈലം പുരട്ടിയാൽ മതിയാകും. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 9072364939 9778506587. പി ബീരാൻകുട്ടി പുതുതലമുറയ്ക്ക് വഴികാട്ടിയാണെന്ന് മുൻ മന്ത്രി VS സുനിൽകുമാർ പറഞ്ഞു. പി ബീരാൻകുട്ടി അനുസ്മരണ സമ്മേളനം എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറെ പ്രതിസന്ധികൾ നേരിട്ട കാലഘട്ടത്തിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പ്രവർത്തിച്ച പി ബീരാൻകുട്ടി പുതുതലമുറയ്ക്ക് വഴികാട്ടിയാണെന്ന് CPI സംസ്ഥാന കൗൺസിൽ മെമ്പറും മുൻ കൃഷിമന്ത്രിയുമായ VS സുനിൽകുമാർ പറഞ്ഞു. ഉന്നതമായിട്ടുള്ള സാംസ്കാരിക പാരമ്പര്യം ഈ പൊന്നാനി താലൂക്കിനെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഇവിടുത്തെ മതനിരപേക്ഷമായിട്ടുള്ള ഒരു സമൂഹം വളർത്തിയെടുക്കുന്നതിൽ വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു വലിയ സമൂഹത്തെ ഇവിടെ കെട്ടിക്കൊടുക്കുന്നതിലെല്ലാം ഇവർ വഹിച്ചിട്ടുള്ള പങ്ക് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമ്മൾ വിലയിരുത്തേണ്ടതാണ്. നമ്മുടെ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവായിരുന്നു. അതേപോലെ പാർട്ടിയുടെ കാലഘട്ടത്തിലും പാർട്ടി പഴയ മലബാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായുള്ള കാലഘട്ടത്തിലും പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായ കാലഘട്ടത്തിലും ഒക്കെ പാർട്ടിയുടെ ഉന്നത വേദികളിൽ ബോഡികളിൽ അംഗമായിരുന്നുകൊണ്ട് പാർട്ടിയുടെ നേതാവുകളിൽ പി ബീരാൻകുട്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPI പൊന്നാനി മണ്ഡലം സെക്രട്ടറി P രാജൻ അധ്യക്ഷത വഹിച്ചു. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കേരള ഭവന ബോർഡ് ചെയർമാനുമായ PP സുനീർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അജിത് കൊളാടി, AK ജബ്ബാർ, MK മുഹമ്മദ് സലീം, LC സെക്രട്ടറി TK ഫസലുർ റഹ്മാൻ, മണ്ഡലം കമ്മിറ്റി മെമ്പർ ഷാഫി തവയിൽ എന്നിവർ സംസാരിച്ചു. NCV ന്യൂസ് മാർജരി.